ഓക്കെ, സോ ഇതാണ് ഡീസോയുടെ 2 ലേറ്റസ്റ്റ് കോളിംഗ് ഫീച്ചർ ഉള്ള സ്മാർട്ട് വാച്ചുകൾ, ഡീസോ വാച്ച് ആർ ടോക്ക് ആൻഡ് ഡീസോ വാച്ച് ഡി ടോക്ക്. നോർമലി ഡീസോ എന്ന ബ്രാൻഡ് അത്യാവശ്യം നല്ല വാല്യൂ ഫോർ മണി സെറ്റപ്പിലാണ് അവരുടെ പ്രൊഡക്റ്റുകൾ ഇറക്കുന്നത്. ഈ 2 സ്മാർട്ട് വാച്ചുകളും നല്ല വാല്യൂ ഫോർ മണി ഒരു പ്രൈസ് പോയിന്റിലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഷെയർ ചെയ്യുന്നത്. ഓക്കെ, കൂടുതൽ സമയം വേസ്റ്റ് ചെയ്യാതെ ലെറ്റ്സ് റോൾ. ഫസ്റ്റ് നമുക്ക് വാച്ച് ആർ ടോക്ക് നോക്കാം. ഇതാണ് ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ ഉള്ളിൽ സ്മാർട്ട് വാച്ച്, ഡോക്യുമെന്റ്സ് ആൻഡ് മാഗ്നറ്റിക് ചാർജിംഗ് കേബിൾ. നിങ്ങൾ ഫസ്റ്റ് നോട്ടീസ് ചെയ്യാൻ പോകുന്നത് തീർച്ചയായിട്ടും ഇതിന്റെ റൗണ്ട് ഡയലാണ്. ഞാൻ പേഴ്സണലി റൗണ്ട് ഡയൽസ് ആണ് പ്രിഫർ ചെയ്യുന്നത്. സോ എനിക്ക് ആ ഒരു ചെറിയ ബയാസ് ഉണ്ട് കേട്ടോ. എനിവേ, ഈ റൗണ്ട് ഡയലിന് ചുറ്റും നല്ല ഷൈനി ഫിനിഷ് ഉള്ള മെറ്റൽ ഫ്രെയിം ആണ് വരുന്നത്. ഇതിലുള്ള ഈ 2 ബട്ടൺസ് കണ്ടോ, ഇതും മെറ്റലാണ്. ഈ കാണുന്ന ബക്കളും സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അത്യാവശ്യം നല്ല വീതിയുള്ള 22mm സിലിക്കോൺ സ്ട്രാപ്പ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ സ്ട്രാപ്സ് ആണ്. യൂണിവേഴ്സൽ സ്ട്രാപ്പ് ആയതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു സ്ട്രാപ്പ് എടുത്ത് മാറ്റിയിട്ട് തേർഡ് പാർട്ടി സ്ട്രാപ്സ് ഒക്കെ ഫിറ്റ് ചെയ്യാൻ പറ്റും. ഇത്തരത്തിലുള്ള ഒരു ലുക്കാണ് കിട്ടാൻ പോകുന്നത്. ഈ ഒരു സ്മാർട്ട് വാച്ചിന്റെ പ്രൈസ് വെച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു പ്രീമിയം ലുക്ക് ആൻഡ് പ്രീമിയം ഫീൽ കിട്ടുന്നുണ്ട്. റൈറ്റ് സൈഡിൽ 2 ബട്ടൺസ് വരുന്നുണ്ട്, ബാക്കിൽ സെൻസർ, പിന്നെ മാഗ്നറ്റിക് ചാർജിംഗ് പോർട്ട്. ഇതാണ് മൈക്കിന്റെ സ്ലോട്ട്, ഇവിടെയാണ് സ്പീക്കേഴ്സ്. ഡീസോ പറയുന്നതനുസരിച്ച് ഇതിലുള്ള മൈക്ക് ഉണ്ടല്ലോ, അതിൽ ENC എൻവയറമെന്റൽ നോയ്സ് ക്യാൻസലേഷൻ വരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ കോളൊക്കെ റിസീവ് അല്ലെങ്കിൽ കോളിംഗ് ചെയ്യുമ്പോൾ ഈ ചുറ്റിലുള്ള നോയ്സ് ഉണ്ടല്ലോ, ഫോർ എക്സാമ്പിൾ ഫാനിൻ്റെ സൗണ്ടൊക്കെ, അതൊക്കെ ഈ ഒരു സ്മാർട്ട് വാച്ചിന് ക്യാൻസൽ ചെയ്യാൻ പറ്റും. എനിവേ, ഇതിൻ്റെ കോളിംഗ് ടെസ്റ്റ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് നോക്കാം. 61 gram ആണ് വെയിറ്റ്. അതിനോടൊപ്പം തന്നെ IP68 വാട്ടർ റെസിസ്റ്റന്റ് റേറ്റിംഗുമായാണ് വരുന്നത്. സോ നിങ്ങൾക്ക് ഈ ഒരു സ്മാർട്ട് വാച്ച് ഇങ്ങനെ പൈപ്പിന് ചുവട്ടിൽ പിടിച്ച് വെച്ചുകൊണ്ട് വാഷ് ചെയ്യാം. 300 mAh ബാറ്ററിയാണ് കൊടുത്തിരിക്കുന്നത്. ഡീസോ പറയുന്നതനുസരിച്ച് 10 ദിവസത്തെ ബാറ്ററി ബാക്കപ്പ് കിട്ടുമെന്നാണ്. അതായത് ഈ കോളിംഗ് ഫീച്ചർ സ്വിച്ച്ഡ് ഓഫ് ആണെങ്കിൽ 10 ദിവസത്തെ ബാറ്ററി ബാക്കപ്പ് കിട്ടും. അത്ര ഒന്നും കിട്ടത്തില്ല, മാക്സിമം ഒരു 7 ദിവസം കിട്ടും. ഇനി കണ്ടിന്യൂസ് ഹാർട്ട് റേറ്റ് മോണിറ്ററിംഗ് ആൻഡ് കോളിംഗ് ഫീച്ചർ, അതായത് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി സ്വിച്ച്ഡ് ഓൺ ആണെങ്കിൽ മാക്സിമം ഒരു 2 അല്ലെങ്കിൽ 3 ദിവസത്തെ ബാറ്ററി ബാക്കപ്പ് കിട്ടും. 0 to 100% ഫുൾ ചാർജ് ചെയ്യാൻ ഏകദേശം 2 മണിക്കൂർ എടുക്കും. 1.3 ഇഞ്ച് ഡയമീറ്റർ ഉള്ള ആമോലെഡ് ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. 360x360 പിക്സൽസ് ആണ് റെസൊല്യൂഷൻ. 500 നിറ്റ്സിന്റെ മാക്സ് ബ്രൈറ്റ്നസ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ മെയിൻ ഡിസ്പ്ലേക്ക് ചുറ്റും ചെറിയൊരു ബെസൽ വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ പ്രൈസ് പോയിന്റിൽ ഇത്രയും ബെസൽസ് പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ ബെസലിന് പുറത്തുള്ള സർക്കുലർ റിംഗ് ഉണ്ടല്ലോ, അതിന്റെ മേളിൽ മിനിറ്റ്സിന്റെ മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പ് ഡിസ്പ്ലേ ആണ്. അതായത് ക്ലോക്ക് ഫേസിലുള്ള ചെറിയ ചെറിയ ഡിസൈൻസും ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ക്ലിയർലി കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ആമോലെഡ് ഡിസ്പ്ലേ ആയതുകൊണ്ട് ഞാൻ എടുത്ത് പറയേണ്ട ആവശ്യമില്ല. LCD വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ബെറ്റർ പഞ്ചി ആൻഡ് വൈബ്രന്റ് കളേഴ്സ് ആണ് കിട്ടുന്നത്. മറ്റൊരു ഗുണമുണ്ട്, അതായത് ഓൾവേസ് ഓൺ ഡിസ്പ്ലേയുടെ ഫീച്ചർ വരുന്നുണ്ട്. വാച്ചിന്റെ യൂസർ ഇന്റർഫേസ് എനിക്ക് പേഴ്സണലി നല്ല സ്മൂത്ത് ആയിട്ട് തോന്നി. നല്ല ഫാസ്റ്റ് ആണ്, നല്ല റെസ്പോൺസീവ് ആണ്. അങ്ങനെ ലാഗ്സും സ്റ്റട്ടേഴ്സും ഒന്നും ഞാൻ നോട്ടീസ് ചെയ്തില്ല. താഴേക്ക് സ്വൈപ്പ് ചെയ്യുമ്പോൾ ഇവിടെയാണ് നോട്ടിഫിക്കേഷൻ പാനൽ. നമുക്ക് നോട്ടിഫിക്കേഷൻസ് ഒക്കെ ചെക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ അത് വരുന്നില്ല കേട്ടോ, ഇമോജിന്റെ സപ്പോർട്ട് വരുന്നില്ല. അതും കൂടി കൊടുക്കേണ്ടായിരുന്നു. നോർമൽ മെസ്സേജുകളൊക്കെ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും, അതിൽ ഇഷ്യൂ ഒന്നുമില്ല. റൈറ്റിലേക്ക് സ്വൈപ്പ് ചെയ്യുമ്പോൾ ആക്ച്വലി റൈറ്റും ലെഫ്റ്റും സെയിം ആണ്. ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് അവിടെ തന്നെ എത്തും. ഓക്കെ, സെയിം സംഭവമാണ്. എനിവേ, റൈറ്റിലേക്ക് സ്വൈപ്പ് ചെയ്യുമ്പോൾ ഇവിടെയാണ് സെറ്റിങ്സ്, ഡിസ്പ്ലേ, സ്ക്രീൻ ടൈം സെറ്റ് ചെയ്യാൻ പറ്റും, ഓൾവേസ് ഓൺ ഡിസ്പ്ലേ. ഇവിടെയാണ് ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഓപ്ഷൻ. 2 തരത്തിലുള്ള ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ക്ലോക്ക് ഉണ്ട്. ഒന്ന് ഡിജിറ്റൽ, സെക്കൻഡ് അനലോഗ്. ഇതാണ് ഡിജിറ്റൽ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ, ഇതാണ് അനലോഗ് ഓൾവേസ് ഓൺ ഡിസ്പ്ലേ. പിന്നെ മെനു സ്റ്റൈൽ ചേഞ്ച് ചെയ്യാം, വൈബ്രേഷൻ, ലാംഗ്വേജ്, ബാറ്ററി, QR കോഡ്, ഫിറ്റ് നോട്ടിഫിക്കേഷൻസ്, അതായത് ഡ്രിങ്കിങ് റിമൈൻഡർ ആൻഡ് ഹാർട്ട് റേറ്റ് റിമൈൻഡർ ഒക്കെ വരുന്നുണ്ട്. സിസ്റ്റം, പിന്നെ അബൌട്ട്, ബ്രൈറ്റ്നസ് ടോഗിൾ ഉണ്ട്. ഇതാണ് റേസ് ടു വേക്ക് ഫീച്ചർ, ഞാൻ കാണിച്ചു തരാം. നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്, നോ ഇഷ്യൂസ്. DND, ബാറ്ററി സേവിങ്. ഇതാണ് ബ്ലൂടൂത്ത് ടോഗിൾ. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ചില എക്സ്ട്രാ ഓപ്ഷൻസ് വരുന്നുണ്ട്. അതായത് കോൾ ഓഡിയോ, നമുക്ക് വേണമെങ്കിൽ കോളിംഗ് ഫീച്ചർ ടേൺ ഓഫ് ആൻഡ് ടേൺ ഓൺ ചെയ്യാൻ പറ്റും. അതേ രീതിയിൽ മീഡിയ ഓഡിയോൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫോണിൽ പ്ലേ ചെയ്യുന്ന വീഡിയോ അല്ലെങ്കിൽ ഓഡിയോ നമുക്കിവിടെ കേൾക്കാൻ പറ്റും. ഈ സൗണ്ട് വരുന്നത് വാച്ചിലൂടെയാണ്. ഒരു എക്സ്ട്രാ ഫീച്ചറാണ്, വേണമെങ്കിൽ ഉപയോഗിക്കാം. ലെഫ്റ്റിലേക്ക് സ്വൈപ്പ് ചെയ്യുമ്പോൾ ആക്ടിവിറ്റി ട്രാക്കിംഗ് റിസൾട്ട്സ് ഉണ്ട്. ഒന്നോടെ സ്വൈപ്പ് ചെയ്യുമ്പോൾ ഹാർട്ട് റേറ്റ് മോണിറ്ററിംഗ്, സ്ലീപ്പ് ട്രാക്കിംഗ്. സ്ലീപ്പ് ട്രാക്കിംഗ് മേളിലേക്ക് സ്വൈപ്പ് ചെയ്യുമ്പോൾ എക്സ്ട്രാ ഡീറ്റെയിൽസ്, ലൈറ്റ് സ്ലീപ്പ്, ഡീപ് സ്ലീപ്പ് ഒക്കെ കാണിക്കുന്നുണ്ട്. ലെഫ്റ്റിലേക്ക് സ്വൈപ്പ് ചെയ്യുമ്പോൾ വെതർ, മ്യൂസിക് കൺട്രോൾ ആൻഡ് ബാക്ക് ടു ടോഗിൾസ്. മേളിലേക്ക് സ്വൈപ്പ് ചെയ്യുമ്പോൾ ഇവിടെയാണ് ആപ്ലിക്കേഷൻ ലിസ്റ്റ്. സോ ഇതൊരു കോളിംഗ് സ്മാർട്ട് വാച്ച് ആയതുകൊണ്ട് ഡയലിൻ്റെ ആപ്ലിക്കേഷൻ വരുന്നുണ്ട്. നല്ല റെസ്പോൺസീവ് ആണ്, നോ ഇഷ്യൂസ്. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഡയൽ ചെയ്യാം, അല്ലെങ്കിൽ ബാക്ക് പോയിട്ട് കോൺടാക്ട് പേഴ്സൺ. നമുക്ക് വേണമെങ്കിൽ 10 കോൺടാക്ട്സ് വരെ സേവ് ചെയ്ത് വെക്കാൻ പറ്റും. കോൾ റെക്കോർഡ്സ്, വോയിസ് അസിസ്റ്റൻറ്റിൻ്റെ ഓപ്ഷൻ വരുന്നുണ്ട്. സോ നിങ്ങളിവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണിൽ ഏതാണ് വോയിസ് അസിസ്റ്റൻറ്റ് അതനുസരിച്ച് അത് ആക്ടിവേറ്റ് ആവും. എഗെയിൻ ആക്ടിവിറ്റി ഡേറ്റ, ഹാർട്ട് റേറ്റ് മോണിറ്ററിംഗ് ചെക്ക് ചെയ്ത് നോക്കാം. സോ കണ്ടിന്യൂസ് ഹാർട്ട് റേറ്റ് മോണിറ്ററിംഗ് ചെയ്യുന്നുണ്ട്. SpO2 നോക്കാം, 97-98% ആണ് കാണിക്കുന്നത്. സ്ലീപ്പ് ട്രാക്കിംഗ്,
വർക്കൗട്ട്. 120-ലധികം വർക്കൗട്ട് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഇനിയും വർക്കൗട്ട് ഓപ്ഷൻസ് ലോഡ് ചെയ്യാം. വർക്കൗട്ട് റെക്കോർഡ്സ്, അലാം ക്ലോക്ക്, വെതർ, സ്റ്റോപ്പ് വാച്ച്, ടൈമർ, മ്യൂസിക് കൺട്രോൾ, ക്യാമറ, ബ്രെത്ത് ട്രെയിനിങ്, ഫൈൻഡ് മൈ ഫോൺ, ഫീമെയിൽ ഹെൽത്ത്, മെൻസ്ട്രേഷൻ സൈക്കിൾസ് ഒക്കെ ട്രാക്ക് ചെയ്യാൻ പറ്റും. സെറ്റിങ്സ് നമ്മൾ ഓൾറെഡി കണ്ടതാണ്. സോ ഇതാണ് ബേസിക്കലി ഇതിൻ്റെ ഇൻകമിംഗ് കോൾ ആനിമേഷൻ. ഇതാണ് ഡീസോ വാച്ച് ആർ ടോക്കിൻ്റെ ആപ്ലിക്കേഷൻ. ഡീസോയുടെ സ്വന്തം ആപ്ലിക്കേഷനാണ്. നോർമലി ഒരു ആപ്ലിക്കേഷൻ, അതായത് ഒരു സ്മാർട്ട് വാച്ച് ആപ്ലിക്കേഷൻ വരുന്ന എല്ലാ ഫീച്ചേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ സ്റ്റെപ്സ് വരുന്നുണ്ട്, കാലറി കൗണ്ടിങ് ഉണ്ട്, ഡയൽ സെൻറ്റർ, നമുക്ക് നമ്മുടെ വാച്ചിൻ്റെ ഫേസസ് ഒക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റും. അതേ രീതിയിൽ സ്ലീപ്പ് ഡ്യൂറേഷൻ, ഹാർട്ട് റേറ്റ് മോണിറ്ററിങ് എല്ലാം വരുന്നുണ്ട്. എല്ലാം വളരെ ഡീറ്റെയിൽ നമുക്കിവിടെ അറിയാൻ പറ്റും. പിന്നെ എക്സസൈസ് എന്ന് പറഞ്ഞ ടാബ് ഉണ്ട്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ GPS ട്രാക്കിംഗ് ഒക്കെ ചെയ്യാൻ പറ്റും. ഇവിടെ എക്സസൈസ് റെക്കോർഡ്സ് നോക്കാം. ഇതാണ് നമ്മുടെ പ്രൊഫൈൽ പേജ്. ഇതാണ് നമ്മുടെ സ്മാർട്ട് വാച്ച്. ഡീസോ വാച്ച് ആർ ടോക്ക് എന്ന് എഴുതിയിട്ടുണ്ട്. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ എക്സ്ട്രാ ഓപ്ഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്ഗ്രേഡ്, യൂണിറ്റ്, ടൈം ഫോർമാറ്റ്, യൂസർ ഗൈഡ്, ഫാക്ടറി റീസെറ്റ്, ബാക്ക് പോവാം, സ്വിച്ച് സെൻറ്റർ, എഗെയിൻ നമ്മുടെ വാച്ച് ഫേസസിൻ്റെ ഓപ്ഷനാണ്, ക്യാമറ, നോട്ടിഫിക്കേഷൻ, കോൾ റിമൈൻഡർ സെറ്റിങ്സ്, ഹാർട്ട് റേറ്റ് സെറ്റിങ്സ്, അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ എനേബിൾ ആൻഡ് ഡിസേബിൾ ഒക്കെ ചെയ്യാൻ പറ്റും. കോളിംഗ് ഫീച്ചർ ടെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഈ ഒരു വാച്ച്, അതായത് നമ്മുടെ വാച്ച് ഡി ടോക്കിൻ്റെ ഫീച്ചേഴ്സും സംഭവങ്ങളൊക്കെ കാണാം. എന്നിട്ട് ഞാൻ ഫൈനലി ഈ 2 സ്മാർട്ട് വാച്ചുകളുടെ കോളിംഗ് ടെസ്റ്റും പിന്നെ കമ്പാരിസനും പിന്നെ ഏതാണ് വാങ്ങേണ്ടത് അതൊക്കെ ഞാൻ ഷെയർ ചെയ്യാം. ബോക്സ് ഓപ്പൺ ചെയ്താൽ സ്മാർട്ട് വാച്ച്, ഡോക്യുമെൻറ്റ്സ് ആൻഡ് മാഗ്നറ്റിക് ചാർജിങ് കേബിൾ, 1.8 ഇഞ്ചുള്ള LCD പാനലാണ് വരുന്നത്. ഇതിലും അത്യാവശ്യം വലിയൊരു ഡയൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. റെക്ടാങ്കുലർ ഡയലാണ്, 550 നിറ്റ്സിൻ്റെ ആണ് പീക്ക് ബ്രൈറ്റ്നസ്. ഇതും IP68 റേറ്റിംഗ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ സെയിം ഷൈനി ഫിനിഷ് ഉള്ള മെറ്റൽ ഫ്രെയിം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിലും 22mm സിലിക്കോൺ സ്ട്രാപ്സ് ആണ് വരുന്നത്. ഇവിടെയാണ് മൈക്ക്, ഇതാണ് സ്പീക്കർ സ്ലോട്ട്. കോൾ ഡയലിംഗ്, റിസീവിംഗ്, കട്ട് എല്ലാം ഇവിടെയും ചെയ്യാൻ പറ്റും. 150+ വാച്ച് ഫേസിൻ്റെ ഓപ്ഷൻ കിട്ടുന്നുണ്ട്. 120+ സ്പോർട്സ് മോഡും വരുന്നുണ്ട്. ഹാർട്ട് റേറ്റ് മോണിറ്ററിംഗ്, SpO2, സ്ലീപ്പ് ട്രാക്കിംഗ്, അതായത് ഈ വാച്ച് ആർ ടോക്കിൽ വരുന്ന സോഫ്റ്റ്വെയർ ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, എല്ലാ ഫീച്ചേഴ്സ് ഈ വാച്ച് ഡി ടോക്കിലും കൊടുത്തിട്ടുണ്ട്. പക്ഷേ LCD പാനൽ ആയതുകൊണ്ട് ഓൾവേസ് ഓൺ ഡിസ്പ്ലേയുടെ ഫീച്ചർ നിങ്ങൾക്ക് വാച്ച് ഡി ടോക്കിൽ കിട്ടില്ല. 260 mAh ബാറ്ററിയാണ് വരുന്നത്. കണ്ടിന്യൂസ് ഹാർട്ട് റേറ്റ് മോണിറ്ററിംഗ് ആൻഡ് കോളിംഗ് ഫീച്ചറൊക്കെ സ്വിച്ച് ഓൺ ആണെങ്കിൽ ഒരു 2 ദിവസത്തെ ബാറ്ററി ബാക്കപ്പ് പ്രതീക്ഷിക്കാം. ഇനി ഈ 2 സ്മാർട്ട് വാച്ചുകളുടെ കോളിംഗ് ഫീച്ചർ, അതായത് കോളിംഗ് പെർഫോമൻസ് എങ്ങനെയുണ്ട് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അതായത് മൈക്കൊക്കെ നല്ലോണം വർക്ക് ആവുന്നുണ്ടോ, സ്പീക്കറിൽ നിന്ന് വരുന്ന വോളിയം ഒക്കെ ഓക്കെ ആണോ ടെസ്റ്റ് ചെയ്യാം. ഹലോ, കേൾക്കുന്നുണ്ടോ? ഞാൻ മറ്റേ നമ്മുടെ ഡീസോൻ്റെ വാച്ച് ആർ ടോക്കിലൂടെയാണ് സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട്? എൻ്റെ വോയിസ് ക്ലിയർ ആണോ? മേളിൽ ഞാൻ ഫാൻ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ നോയ്സ് വല്ലതും കയറുന്നുണ്ടോ? ഫാനിൻ്റെ നോയ്സ് വല്ലതും വരുന്നുണ്ടോ? ഓക്കെ, ഇപ്പോൾ വോയിസ് കുറഞ്ഞല്ലോ, ചെറുതായിട്ട് കുറഞ്ഞോ? ഞാൻ കുറച്ച് ഞാൻ മാറ്റി പിടിച്ചേക്ക് വരുന്നതുകൊണ്ട്. ഇപ്പം എങ്ങനെയുണ്ട്? ഓക്കെ നീ അങ്ങ് അതിനു വേണ്ടി പൊക്കി പറയണ്ട. ആണല്ലേ? അപ്പം ഞാനൊരു കാര്യം ചെയ്യാം. ഇപ്പം മറ്റൊരു വാച്ചും കൂടെ ഉണ്ട്, ഒന്നുകൂടെ ഞാൻ വിളിക്കാം. ഹലോ, കേൾക്കുന്നുണ്ടോ? ഓക്കെ. ഇപ്പം എങ്ങനെയുണ്ട് വോയിസ്? നോയ്സ് ഉണ്ടല്ലേ, ചെറിയൊരു നോയ്സ് അല്ലേ? മേളിൽ ഫാൻ ഓൺ ചെയ്ത് വെച്ചിരിക്കുക, എൻ്റെ ആയിരിക്കും. ഓക്കെ. ഇപ്പം എങ്ങനെയുണ്ട്? കുറഞ്ഞോ? ഓക്കെ. എനിക്ക് തോന്നുന്നു നീ ഫസ്റ്റ് സംസാരിച്ചില്ല, അതുമായിട്ട് കമ്പയർ ചെയ്യുന്നതുകൊണ്ടായിരിക്കും തോന്നുന്നത്. ഫസ്റ്റ് കുറച്ചുകൂടി ക്ലിയർ ആയിരുന്നു അല്ലേ? ഓക്കെ ശരിയാന്നടാ. ഓക്കെ. സോ കുറച്ചും കൂടി ബെറ്റർ ക്ലാരിറ്റി ഉള്ളത് വാച്ച് ആർ ടോക്കിലാണ്. അതായത് ഇത് വാച്ച് ഡി ടോക്കാണ്. ഇതിലാണെങ്കിൽ എനിക്ക് കുറച്ചും കൂടി ക്ലാരിറ്റി തോന്നിയത്, അതായത് ഇങ്ങോട്ട് വരുന്ന സൗണ്ട് കുറച്ചും കൂടി ലൗഡും കുറച്ചും കൂടി ക്ലിയർ ഇതിലാണ്. പിന്നെ അങ്ങോട്ട് പോകുന്ന നമ്മുടെ വോയിസ് ഉണ്ടല്ലോ, അതും കുറച്ചും കൂടി ബെറ്റർ ഇതിലാണ്. ഇതിൽ മോശമൊന്നുമല്ല കേട്ടോ. ഇതിൻ്റെ ഒരു പ്രൈസ് പോയിന്റ് വെച്ച് നോക്കുമ്പോൾ ഡീസൻ്റ് ആണ്. പക്ഷേ നമ്മൾ ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതാണ് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് ഫീൽ ആവുന്നത്. ഡീസോ വാച്ച് ആർ ടോക്കിൻ്റെ പ്രൈസ് ആണ് 5000 രൂപ, 499 റുപ്പീസ് ആണ്. ഇൻട്രോഡക്ടറി ഓഫറിൽ 3799 രൂപ കിട്ടുന്നുണ്ട്. ഡീസോ വാച്ച് ഡി ടോക്കിൻ്റെ പ്രൈസ് ആണ് 3999, അതായത് 4000 രൂപയാണ്. ഇതിൻ്റെ ഓഫർ പ്രൈസ് ആണ് 2799 രൂപ. സോ ഏത് വാങ്ങണം എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളുടെ പ്രിഫറൻസ് ഏതാണ്? ഈ സ്ക്വയർ അല്ലെങ്കിൽ റെക്ടാങ്കുലർ ഡയലാണോ,
അതോ ഈ റൗണ്ട് ഡയലാണോ, അത് നിങ്ങൾ ഫസ്റ്റ് തീരുമാനിക്കണം. എൻ്റെ ഒരു റെക്കമെൻഡേഷൻ ചോദിക്കുകയാണെങ്കിൽ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത് തീർച്ചയായിട്ടും വാച്ച് ആർ ടോക്ക് ആണ്. കാരണം ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് റൗണ്ട് ഡയലാണ് കുറച്ചും കൂടി ഇഷ്ടം. ആമോലെഡ് ഡിസ്പ്ലേ വരുന്നുണ്ട്. ആ സ്പീക്കർ പെർഫോമൻസ് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് തോന്നി. ഈ രണ്ടിൻ്റെയും കമ്പാരിസൺ ചെയ്ത് നോക്കുമ്പോൾ ആ സ്പീക്കർ പെർഫോമൻസ് കുറച്ചും കൂടി ബെറ്റർ ആണ്. ഇവിടെ നോയ്സ് ക്യാൻസലേഷൻ്റെ ഫീച്ചറും കൊടുത്തിട്ടുണ്ട്, കൂടുതൽ ബാറ്ററി ബാക്കപ്പും കിട്ടുന്നുണ്ട്. സോ തീർച്ചയായിട്ടും പ്രൈസും കൂടുതലാണ്, ഇതിന് 1000 rupees കൂടുതലാണ്. പക്ഷേ സ്റ്റിൽ ഐ തിങ്ക് ഇറ്റ് ഈസ് വർത്ത് ഇറ്റ്. പക്ഷേ നിങ്ങളുടെ ബഡ്ജറ്റ് കുറവാണെങ്കിൽ 3000 താഴെ ആണെങ്കിൽ ഇത് നോക്കുന്നതായിരിക്കും ബെസ്റ്റ് ഓപ്ഷൻ. പിന്നെ എൻ്റെ ഒരു റെക്കമെൻഡേഷൻ ആണ്, ഞാൻ റെക്കമെൻഡേഷൻ തരേണ്ട ആവശ്യമില്ല. എനിവേ നിങ്ങൾക്കറിയാം, ഓഫർ പ്രൈസിൽ വാങ്ങുക. ഓഫർ പ്രൈസിലാണ് എനിക്ക് ആക്ച്വലി ഇത് ശരിക്കും വാല്യൂ ഫോർ മണി ആയിട്ട് തോന്നിയത്. ഇതിൻ്റെ നോർമൽ പ്രൈസിൽ ഒരു ഡീസൻറ്റ് ഡീൽ എന്ന് പറയാൻ പറ്റും. പക്ഷേ ഈ രണ്ട് സ്മാർട്ട് വാച്ചുകളുടെ ഓഫർ പ്രൈസിൽ നല്ല വാല്യൂ ഫോർ മണി പ്രോഡക്റ്റ് ആയിട്ടാണ് തോന്നിയത്. ബാക്കി നിങ്ങളുടെ അഭിപ്രായം കൂടെ താഴെ കമൻറ്റ് ബോക്സ് എഴുതി അറിയിക്കുക. ദിസ് ഈസ് എ ഫ്രണ്ട് മിസ്റ്റർ പെർഫെക്റ്റ് ടെക് സൈനിങ് ഓഫ്. ഗുഡ് ബൈ.